ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സമൂച്ചീസ്. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മുറുക്കാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ ഈസി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അരിമുറുക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. അരിപ്പൊടിയും തേങ്ങയും മാത്രം വെച്ചിട്ടാണ് ഈ മുറുക്ക് ഞാനിവിടെ തയ്യാറാക്കുന്നത്. സാധാരണ എല്ലാവരും അരിപ്പൊടിയുടെ കൂടെ കടലമാവ്, ഉഴുന്നുപൊടി, പൊട്ടുകടലപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. എന്നാൽ ഇതൊന്നും ചേർക്കാതെ അരിപ്പൊടിയും തേങ്ങയും മാത്രം വെച്ചിട്ടാണ് ഞാനിവിടെ ഈ മുറുക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അരിപ്പൊടിയും തേങ്ങയും കൊണ്ട് എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ക്രിസ്പി ആയിട്ടും അരിമുറുക്ക് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ മുറുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 250 ml കപ്പിന് ഒരു കപ്പ് പത്തിരി പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പത്തിരി, അപ്പം, ഇടിയപ്പം ഒക്കെ തയ്യാറാക്കുന്ന പൊടിയില്ലേ, ആ പൊടിയാണ് 250 ml കപ്പിന് ഒരു കപ്പ് എടുത്തിരിക്കുന്നത്. ഇനി പുട്ടുപൊടിയല്ലാത്ത ഏത് പൊടി വേണമെങ്കിലും നമുക്ക് മുറുക്ക് തയ്യാറാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് പൊടിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ പത്തിരി പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 250 ml കപ്പിന് ഒരു കപ്പ് നിറയെ തേങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഒരു മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ചേർത്തോ വെള്ളം ചേർക്കാതെയോ നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഞാനിവിടെ ഈ തേങ്ങ അരച്ചെടുക്കുന്നത് അല്പം വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ മാവ്, നമ്മൾ ഇടിയപ്പത്തിൻ്റെയൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ വെള്ളം തിളപ്പിച്ച് അരിപ്പൊടി അതിനകത്തേക്ക് ഇട്ട് മാവ് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം ഈ തേങ്ങയൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരും. തേങ്ങ ഞാൻ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. മാവ് കുഴച്ചെടുക്കുന്നതിന് വേണ്ടി നമുക്കിനി വെള്ളം തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറോ നെയ്യോ ഓയിലോ എന്താണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ബട്ടറാണ് ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഉപ്പ് നോക്കാം കേട്ടോ. ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള ഒന്നും തന്നെ ചേർക്കുന്നില്ല. വെള്ളം ഇവിടെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ആ സമയം നമുക്കിവിടെ നമ്മൾ അരച്ചെടുത്ത് തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് പൊടി ചേർത്ത് കുഴച്ചെടുക്കുക. ഒരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഉപ്പ് കുറവാണ്. വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് അരിപ്പൊടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് കുഴച്ചെടുക്കുക. വെള്ളം കൂടാനോ വെള്ളം കുറയാനോ പാടില്ല. വെള്ളം കൂടിപ്പോകുവാണെങ്കിൽ നമുക്കിത് മുറുക്ക് പിഴിഞ്ഞെടുക്കുമ്പോഴത്തേനും വിട്ട് വിട്ട് പോകും. ടൈറ്റായിട്ട് വരുവാണെങ്കിൽ അത് പിഴിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വേണം വെള്ളം ചേർക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്തുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം ഇത്തിരി കൂടുതലുണ്ട്. നമ്മൾ ഈ സ്റ്റവിൽ വെച്ച് തന്നെ ഇത് നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ നല്ല ജീരകം ചേർക്കാം. 1 ടീസ്പൂൺ എള്ള് ചേർക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് നല്ല മയത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ആ സമയത്ത് നമുക്ക് വെള്ളം പോരാതെ വരുവാണെങ്കിൽ അതിനൽപ്പം കൈ വെള്ളമൊക്കെ തളിച്ചിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. അത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതിനൊരു ചെറിയ ചൂടൊക്കെ ഉണ്ട്. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. മാവ് ഞാൻ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറുക്ക് റെഡിയാക്കിയെടുക്കാം. ഇതുപോലെ ഒരു 7 ആയി എടുക്കുക. ഇതേപോലെയുള്ള ഒരു സ്റ്റാറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നത്തേക്ക് മാവ് നിറച്ച് കൊടുക്കാം. എണ്ണ തടവണമെങ്കിൽ തടവാം. എണ്ണ തടവാതെയാണ് ഞാൻ സാധാരണ മുറുക്ക് തയ്യാറാക്കാറുള്ളത്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞ് നോക്കാം. ഇട്ടുപോകാത്ത രീതിയിൽ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്നത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് മാവ് നിറച്ചിട്ട് മുറുക്ക് റെഡിയാക്കി എടുക്കാം. ഇതൊന്ന് മാറ്റി അടച്ചു വയ്ക്കാം. മാവ് ഞാൻ ഇതേപോലെ സേവനാഴിയിൽ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നോക്കി ഇത് ഒരു പാത്രത്തിലേക്കൊന്ന് പാത്രത്തിലോ ബട്ടർ പേപ്പറിലോ വാഴയിലോ ഏതാണോ എടുത്ത് ചെയ്യാൻ പറ്റുന്നത് അതിനകത്ത് ഇതൊന്ന് ചുറ്റിച്ചിട്ട് കൊടുക്കാം. ഇഷ്ടമുള്ള നമുക്ക് എന്തുമാത്രം വലിപ്പം വേണോ അതിനനുസരിച്ച് വേണം ചുറ്റിച്ചിടാനായിട്ട്. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് ചുറ്റിച്ചെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അറ്റം ഇതോടുകൂടെ ചേർത്ത് വയ്ക്കണം, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഇട്ട് പോകും കേട്ടോ. ഞാനിപ്പോൾ ഒരു നാലഞ്ചെണ്ണ ഇതേപോലെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണയും കൂടെ ചൂടാക്കിയിട്ടുണ്ട്. ആ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഇത് തിരിച്ച് മുറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഇട്ടുടനെ ഇത് മറിക്കാൻ നിൽക്കേണ്ട, ഒന്ന് ഒരു സൈഡിൽ നിന്ന് നല്ലപോലെ ഫ്രൈ ആയി കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് വിട്ട് പോകാത്ത രീതിയിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ആയി കഴിയുമ്പോൾ ഈ എണ്ണയുടെ തിളയൊക്കെ നിന്നിട്ട് ഇതൊരു കിലുകില എന്നുള്ളൊരു ശബ്ദം കേൾക്കുക. ആ ശബ്ദം ആകുമ്പോഴത്തേനും എണ്ണയിൽ നിന്ന് അങ്ങനെ കേൾക്കുമ്പോഴത്തേനും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി എടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ കളറൊന്നും മാറിപ്പോകരുത്. നമ്മളിതിനകത്ത് മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല, എല്ലാ അരിപ്പൊടിയും തേങ്ങയും മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളറ് മാറാതെ ഇത് നല്ലതുപോലെ ഇത് ഫ്രൈ ആക്കി എടുക്കണം. ഇനി ഇതിനകത്ത് ഈ പറഞ്ഞ പൊടികളെല്ലാം ചേർത്തിട്ട് ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതേ രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്തെടുത്താലും ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ചെയ്താലും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഇത്തിരി കൂട്ടി കൊടുക്കാം. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. എന്നൊക്കെ ശബ്ദം കേട്ട് തുടങ്ങുന്നുണ്ട്. ഇതിവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ആക്കിയെടുക്കാം. ഇത് കുറച്ച് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ക്രിസ്പി ആകും കേട്ടോ. അരിപ്പൊടിയും തേങ്ങയും കൊണ്ട് നല്ല ക്രിസ്പിയായിട്ട് നല്ല ടേസ്റ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന അരിമുറുക്ക് ഇവിടെ റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. താങ്ക് യു.